നബി തങ്ങൾ പറഞ്ഞു, വിളിക്കാത്തവരെ അതിഥിയായിട്ടാണ് ഖാബിദൽ അർവാഹ് മലക്ക് അസ്റാഈൽ ഓരോ മനുഷ്യന്റെ അരികിലേക്കും എത്തുക എന്ന് മുഹമ്മദ് മുസ്തഫ. നമുക്കറിയില്ല എപ്പോഴാണ് അസ്റാഈൽ വരുന്നതെന്ന് പറയാൻ പറ്റൂല, ഏത് സമയത്താണ് കടന്നു വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും കടന്നു വന്നാലും നമ്മൾ അസ്റാഈലിനെ വരവേൽക്കണം. അതിനു വേണ്ടിയാണ് അല്ലാഹുവിന്റെ ഹബീബായ നബിയെ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെന്ന് പറഞ്ഞുവല്ല ഫാത്തിമ, അസ്റാഈൽ എപ്പോഴാണ് വരുന്നത് എന്നറിയില്ല, ഏത് സമയത്താണ് വരുന്നത് എന്നറിയില്ല, ഏത് സെക്കൻഡിലാണ് നമ്മളെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്നത് എന്നറിയില്ല, ഏത് സെക്കൻഡിൽ വന്നാലും എന്റെ പൊന്നുമോളെ ഫാത്തിമ നല്ലതുപോലെ സലാം പറഞ്ഞുകൊണ്ട് അസ്റാഈലിനെ വരവേറ്റുകൊണ്ട് പിരിയാവരുങ്ങളോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. അല്ലാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട പള്ളികളുടെ മിനാരങ്ങളിൽ കൂറിയിട്ട് നമസ്കാരത്തിലേക്കൊന്ന് കടന്നു വേണമെന്ന് വിളിക്കുന്ന സമയത്ത് ഓടിപ്പോകുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, അസ്റാഈലെ പള്ളിയുടെ വാതിലിൽ നിൽക്കുകയാ, നിന്റെ കൈപിടിച്ചുകൊണ്ട് മുസാഫത്ത് ചെയ്യുകയാ, നിനക്ക് വേണ്ടി അസ്റാഈൽ ദുആ ചെയ്യുകയാ, നമുക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യും. ഓരോ ദിവസവും അസ്റാഈൽ കടന്നു വരുന്നു നമ്മുടെ വീട്ടിൽ, പെങ്ങളെ നമസ്കരിക്കാൻ വേണ്ടി ഒതുവെടുത്തുകൊണ്ട് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്കൊന്ന് കടന്നു പോകുന്നു, അവിടെയും അസ്റാഈൽ കടന്നു വരുന്നു. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. അസ്റാഈൽ ദുആ ചെയ്യും. എന്നാൽ ചില വിഭാഗം ആളുകളോ അല്ലാഹുവിന്റെ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്കിന്റെ തുണി മനുഷ്യന്റെ കർണപുടങ്ങളിലേക്ക് അടിച്ചു കയറുമ്പോ, പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പരദീസയിൽ പാറിപ്പറക്കുമ്പോ, ടീവിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് സീരിയലുകൾ കണ്ടുകൊണ്ട് സിനിമ കണ്ടുകൊണ്ട് എന്റെ പെങ്ങളെ അവിടെ ഇരിക്കുന്ന സമയത്താണ് അസ്റാഈൽ കടന്നു വരുന്നതെങ്കിൽ എന്റെ ഉമ്മ നിനക്ക് എവിടേക്കാ പോകാൻ കഴിയുക? അസ്റാഈൽ കടന്നു വന്നുകൊണ്ട് റൂഹ് വിളിക്കുമ്പോ അല്ലാഹുവിന്റെ സുന്ദരമാക്കപ്പെട്ട സ്വർഗത്തിന്റെ അടിവാരത്തിലേക്ക് പോകാ നിങ്ങൾക്ക് കഴിയുമോ പെണ്ണേ? വരുന്ന സമയത്ത് ടിവിന്റെയും അതുപോലെ സീരിയലിന്റെയും മുമ്പിലാണെങ്കിൽ എങ്ങനെ നമ്മളൊക്കെ രക്ഷപ്പെടും? അതുകൊണ്ട് ഏത് സമയത്തും ചിന്തിക്കണമല്ല, എന്റെ മുമ്പിൽ അസ്റാഈൽ ഉണ്ട്, അസ്റാഈൽ എന്റെ കൈ പിടിക്കുന്നുണ്ട്, എന്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിലേക്ക് വരുന്നുണ്ട്. ഇതാരാ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, ഒരിക്കലും അസ്റാഈൽ ഒരു മനുഷ്യനോട് അനുവാദം ചോദിക്കില്ല. ചോദിക്കാൻ അള്ളാഹുവിൻ്റെതായിട്ടുള്ള മലക്ക് വരികയുമില്ല. ഈ ലോകത്ത് അനുവാദം ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം മദീനത്തിന്റെ മണവാളനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ ആരാണ് സലാം പറയുന്നത് എന്ന് നോക്കണം. ഫാത്തിമ അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി ചെന്നുകൊണ്ട് നോക്കുമ്പോ പറഞ്ഞു, അറാബിയായ മനുഷ്യനാണ് അല്ലാഹുവിന്റെ റസൂൽ, ഞാൻ ഇതാ നല്ലതുപോലെ ഒന്ന് ചുരുക്കി പറയട്ടെ. അവസാനം മുത്തുനബി തങ്ങൾ പറഞ്ഞു, കടന്നു വരാൻ പറയണം, അതാരം നറിയുമോ ഫാത്തിമ ഖാബിദൽ അർവാഹ് മലക്ക് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് പൊന്നുമോളെ ഫാത്തിമ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ എന്റെ റൂഹ് പിടിക്കാൻ അസ്റാഈൽ കടന്നു വന്നിരിക്കുകയാ. മദീനയുടെ മണവാളന്റെ മുമ്പിലേക്ക് അസ്റാഈൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയേ സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും, സമ്മതമില്ലെങ്കിൽ കണ്ടു മടങ്ങാനും അനുവാദം മുത്തുറ സൂലും കൊടുക്കുന്നു. അസ്റാഈലം നേരം റൂഹും പിടിക്കുന്നു, ആലും ദുനിയാവും ആകെ വിറക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു.
അല്ലാഹുവിന്റെ ഹബീബായ മുത്തുനബി തങ്ങളോട് അസ്രായീൽ ചോദിച്ചു, നബിയേ അവിടത്തെയുടെ സമ്മതമുണ്ടെങ്കിൽ അവിടത്തെയുടെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകാ, പടച്ചു തമ്പുരാൻ കൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോ അവിടെ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അസ്രായീൽ അല്ലാഹുവിന്റെ കൽപ്പന ധിക്കരിക്കണ്ട, പടച്ചു തമ്പുരാനെ മറന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനം മുഹമ്മദിനില്ല, അതുകൊണ്ട് പിടിക്കണം ഒരാളോട് മാത്രമാണ് അസ്രായീൽ കടന്നു വന്നുകൊണ്ട് റൂഹ് പിടിക്കട്ടോ അനുവാദം ചോദിച്ചിട്ടുള്ളത്. ഈ സാധുക്കളായ നമ്മളോട് ചോദിക്കൂല എപ്പോഴാണ് അസ്രായീൽ കടന്നു വരുന്നത് എന്ന് പറയാനും പറ്റൂല. അതുകൊണ്ട് മരണത്തെ കുറിച്ച് എപ്പോഴും നല്ലൊരു ഓർമ്മ. ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, നബിയേ ഹൽ യുഹശറു മഅ ശുഹദാ യഹദു യാ റസൂലുള്ളാ, നാളെ മഹ്ഷറിൽ ശുഹദാക്കളോടൊപ്പം ആരെങ്കിലും ഒരുമിച്ച് കൂട്ടുമോ നബിയെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദത്തുൻ നിസാ ബിബി ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോൾ, ഖാല നഅം, അതെ ആയിഷ, ഒരുമിച്ച് കൂട്ടും. ആരെ യാ റസൂലേ? അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മൈ യദ്ഖുറുൽ മൗത ഫിൽ യൗമി വല്ലൈലത്തി 20 മറ, ഒരു ദിവസം 20 പ്രാവശ്യം അവന്റെ മരണത്തെ കുറിച്ച് അവൻ മരിക്കും, അവൻ മരിക്കുമെന്നുള്ള ഓർമ്മ ഒരു മനുഷ്യന്റെ മനോമുഖത്തിൽ ഉണ്ടെങ്കിൽ നാളെ മഹ്ഷറിൽ അവനെ ഒരുമിച്ച് കൂട്ടുന്നത് ശുഹദാക്കളോടൊപ്പം ആയിരിക്കുമെന്ന് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ മരണം കടന്നു വരുമ്പോ എന്റെ പൊന്നുമോളെ ഫാത്തിമ, നാല് കാര്യം നീ നല്ലതുപോലെ മനസ്സിലാക്കണം, അത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഈ ലോകത്ത് നീ ജീവിച്ചിരിക്കേണ്ടതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നാല് കാര്യം ഏതാ? വളരെ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് പറയല. ഒന്നാമതായിട്ട് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്ക, സദാ സമയത്തും അല്ലാഹനെ കുറിച്ചുള്ള ഓർമ്മ, അല്ലാഹനെ കുറിച്ചുള്ള ചിന്ത. ഇന്നിപ്പോ ഈ ദുനിയാവിന്റെ പുറത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ പടച്ചു തമ്പുരാന്റെ വിരിവിലക്കോളം മുഴുവനും കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ചവിട്ടിത്തേക്കുന്നു. പ്രിയപ്പെട്ട മുസ്ലിം, അങ്ങനാണല്ലോ, നമുക്ക് തന്നെ അറിയാം അല്ലാഹന്റെ എത്ര കൽപ്പനകൾ നമ്മൾ അംഗീകരിക്കുന്നു, എത്ര കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു നമ്മൾ സക്കാത്ത് കൊടുക്കുന്നില്ല, സദഖ ചെയ്യണമെന്ന് പറഞ്ഞു പക്ഷേ നമ്മൾ സദഖ ചെയ്യുന്നില്ല, അതുപോലെ കണ്ണിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു നമ്മൾ കണ്ണിനെ സൂക്ഷിക്കുന്നില്ല. എന്താ കാരണം? നമ്മുടെ മരണത്തെ കുറിച്ച് ഓർമ്മയില്ല. അതുകൊണ്ടാണ് അല്ലാഹനെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയണം. ബഹുമാനപ്പെട്ട അഹമ്മദ് അൽഗസ്നവി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ദിവസം അതാ വനഞ്ചരിവിൽ ഇരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹയ്യബ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർഹുൽ അസീ തങ്ങൾ ഒരു വനഞ്ചരിവിലൂടെ കടന്നു പോകുമ്പോ മുകളിൽ ഒരാൾ ഇരുന്നു കൊണ്ട് കരയുകയാണ്, കണ്ണുനീര് ധാരധാരയായി ഒലിക്കുകയാണ്. കൊല്ലങ്ങളോളം വർഷങ്ങളോളം കരഞ്ഞിട്ടുള്ള കണ്ണിന്റെ ആ കണ്ണുനീരിന്റെ പാട് കാണാ. അവിടെ നിന്ന് ചോദിക്കും അഹമ്മദ് അൽ ഹസനബി തങ്ങളെ, എന്തിനാ കരയുന്നത്? എന്തിനാ വേദനിക്കുന്നത്? എന്തിനാ പ്രയാസപ്പെടുന്നത്? എന്തിനാ ദുഃഖിക്കുന്നത് എന്ന് പറയുമോ? അവിടെ അഹമ്മദ് അൽ ഹസനബി തങ്ങൾ പറഞ്ഞു, അല്ലയോ മുഹയ്യദ്ദീൻ തങ്ങളെ, ഞാൻ എന്റെ മക്കളെ വിട്ടു. ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ എന്റെ മക്കളെയും എന്റെ അതുപോലെ എന്റെ ഭാര്യയും ഞാൻ വിട്ടുപിരിഞ്ഞിട്ട് ഞാൻ ഈ പാറയുടെ മുകളിൽ ഞാൻ വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് പടച്ചു തമ്പുരാനെ കുറിച്ച് ഓർത്തുകൊണ്ട് പൊട്ടിക്കരയാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടി? ആരുമില്ലല്ലോ, ഒരാളും ശല്യം ചെയ്യാൻ വരില്ല. വീട്ടിലിരുന്നാൽ മക്കൾ വരും, അതുപോലെ എന്റെ ഭാര്യ പലതും ചോദിക്കും. ആ സമയത്ത് എന്റെ അള്ളാനെ ഞാൻ അങ്ങോട്ട് മറന്നുപോയി, അതിലേക്ക് ഞാൻ വീണു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഈ മലഞ്ചെരിവിൽ ഞാൻ ഈ പാറയുടെ മുകളിൽ വന്നിരുന്നു കൊണ്ട് കരയുകയാണെന്ന് ബഹുമാനപ്പെട്ട അഹമ്മദ് അൽ ഹസനബി തങ്ങൾ പറഞ്ഞുവെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളും ഭാര്യയും മക്കളുമായിട്ട് കഴിയുമ്പോ പടച്ച തമ്പുരാനെ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റുകളിലും ഓരോ ദിവസങ്ങൾ പോലും അല്ലെങ്കിൽ ഒരു കൊല്ലം പോലും മറന്നു പോകുന്നവരല്ലേ നമ്മൾ? നമ്മുടെ ജീവിതത്തിൽ ചോദിക്കുമ്പോ എന്തുകൊണ്ടിപ്പോ നമസ്കരിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ടിപ്പോ സക്കാത്ത് കൊടുക്കാൻ കഴിയുന്നില്ല? ആ സമയത്ത് അവിടെ നിന്ന് പറയുന്നു, ഉസ്താദെ മക്കളില്ലേ, ഭാര്യയില്ലേ, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ എവിടെ നിന്നാ ഇപ്പൊ നമസ്കരിക്കാനുള്ള സമയം എന്ന് ചോദിക്കുന്നവരെ, അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അതുകൊണ്ട് പടച്ചു തമ്പുരാനെ ഓർത്തുകൊണ്ട് കരഞ്ഞു പോയാൽ നീ മരിക്കുമ്പോ റബ്ബിന്റെ അടുക്കലേക്ക് എത്തുമെന്നുള്ള ഓർമ്മ നിനക്ക് വന്നു പോയാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അല്ലാഹു നിന്നെ ബഹുമാനിക്കുന്നതാ. അതിൽപ്പെട്ട ഒന്നാമതായിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, തഅജീലു തൗബ, മരണമെന്നുള്ള ഒരു ഓർമ്മ
തൗബ അവൻ തൗബക്ക് അവൻ ഹൃദി കാണിക്കുന്നവനാണ്. കുറ്റം ചെയ്തു ഞാനും നിങ്ങളും ഉൾപ്പെടെ. നേരം വെളുത്താൽ ഇരുട്ടുന്ന സമയം പറയും പാപത്തിന്റെ കിടാവിളക്കിന്റെ പടുകുഴി കണ്ടുപോകുന്നവരാ നമ്മൾ അല്ലെ? ചിന്തിച്ചു നോക്കണം. എന്നിട്ട് കിടക്കുന്ന സമയത്തെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അല്ലാഹുവേ ഇന്ന കുറ്റം ഞാൻ ചെയ്തു പോയി, ഇന്ന തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് കരയാനുള്ള കണ്ണുനീര് നമുക്ക് ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞ തഅജീല തൗബ. മരണത്തെ കുറിച്ച് ഓർക്കുന്ന മനുഷ്യനാരാ? അവനക്ക് തൗബ ചെയ്യാതെ കഴിയുന്നതാ? തൗബ ചെയ്യാതെ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടു ആറടി മണ്ണാകുന്ന കബറിന്റെ ഉള്ളിലേക്ക് എന്റെ ചെറുപ്പക്കാരാ കടന്നു പോയാ ആ കബറിൽ രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. അസ്രായീല് കടന്നു വരുമ്പോ രക്ഷയില്ല. എന്റെ പെങ്ങളെ മഗ്‌രിബിന്റെ സമയത്തുനിന്ന് വല വെച്ചാൽ പെങ്ങളില്ല, പെണ്ണില്ല. കാവ്യാഞ്ജലി മാനസ പുത്രി പാരജാതകം നിലാവിളക്കം ഗടാവിളക്കം കൊണ്ടിരിക്കുമ്പോ അതിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് വരാന് ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ ആ സമയത്ത് അസ്രായീല് വന്നാ നിന്നെ ചുമന്നു കൊണ്ടുപോകാൻ ആളുകൾ വരുമല്ലോ എന്റെ പെങ്ങളെ. അതുകൊണ്ട് ഇനിയെങ്കിലും തഅജീല തൗബ എത്രയും പെട്ടെന്ന് പടച്ചു നമ്പുരാനിലേക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തോ അല്ലാഹു സ്വീകരിക്കില്ലേ? പല ആളുകളും പറയാറുണ്ട് ഉസ്താദ് ഞാൻ എത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു തആല സ്വീകരിക്കൂല. എത്ര കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു തആല സ്വീകരിക്കൂല. ഒരിക്കലും നമുക്കത് പറയാനുള്ള ഒരു അധികാരമില്ല. അല്ലാഹു തആല കാരുണ്യവാനാണ്. ഇബ്ലീസിന് പോലും അല്ലാഹു തആല കരുണ ചെയ്തവനാണ്. പിന്നെന്താ നമുക്ക്? അല്ലാഹു തആല കാരുണ്യവാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതിനകത്തുണ്ടല്ലോ ആശയങ്ങൾ. അത്രത്തോളം കരുണയുള്ള പടച്ചു തമ്പുരാനാണ് പറയുന്നത്. എന്നോട് നിങ്ങൾ ചോദിക്കാൻ അല്ലാഹു തആല തന്നെ പറയാ. അങ്ങനെ അല്ലാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ട് തൗബ ചെയ്തിട്ടായിരിക്കണം ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടത്. അല്ലാഹുവിലുള്ള അടിയുറച്ച പ്രതീക്ഷ. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു എനിക്ക് ഉത്തരം നൽകും. നല്ല പോലെ കേക്കണം. ഈ നാട്ടിൽ നിന്ന് വല്ല എന്തെങ്കിലും ഈ ഭാഷ വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. കാസർഗോഡ് ഭാഗത്ത് വാളിന് പോയി. ഈ വാളിന് പോയ സമയത്ത് ഈ വെള്ളി മൂങ്ങാടെ കഥ ഇങ്ങനെ പറയാണ്. ഈ വെള്ളി മൂങ്ങാടെ കഥ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പോ മുമ്പിലിരിക്കുന്ന എല്ലാ ആളുകളും പൊട്ടി പൊട്ടി അങ്ങോട്ട് ചിരിക്കുക. ഞാൻ വലിയ പൊലിപ്പത്തിനാ പറയാൻ, സുബ്ഹാനല്ലാഹ് എന്താപ്പൊ ഇങ്ങനെ പറ്റിയേ, ഞാനങ്ങനെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വെള്ളി മൂങ്ങാന്ന് പറഞ്ഞ് ഇനി ഇവിടെ വല്ല ചീത്ത വല്ല ആണോ എന്നൊന്ന് മനസ്സിലാക്കണല്ലോ. ഉടൻ തന്നെ അവിടുത്തെ ഉസ്താദ് ഉണ്ടായിരുന്നു. ഉസ്താദിന്റെ നേർക്ക് ഞാൻ അങ്ങോട്ട് മുഖം ഒന്ന് തിരിച്ചപ്പോ ഉസ്താദ് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചെവി വന്നിട്ട് ഉസ്താദ് അങ്ങോട്ട് നോക്കണ്ട, കാരണമായിരിക്കും നമ്മുടെ പള്ളി പ്രസിഡന്റ്. ഇവിടെ മൂപ്പരാളുകൾ വിളിക്കുന്ന പേരാണ് വെള്ളി മൂങ്ങ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാ, ഭാഷയിൽ വല്ല വ്യത്യാസം വന്നാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പൊ ഒന്ന് വിളിച്ച് പറഞ്ഞു പോകുന്ന സമയത്ത് പറഞ്ഞാൽ ഇൻഷാല്ലാ കേട്ടോളാം. അല്ലാഹു തആല നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എപ്പോഴും അല്ലാഹുവിലേക്കുള്ള പ്രതീക്ഷ ബഹുമാനപ്പെട്ട് ഇമാം ഹുമൈദ് തങ്ങൾ പറയുകയാ. ഹുമൈദ് തങ്ങൾ എന്താ പറഞ്ഞു എന്നറിയോ? എന്റെ സഹോദരിയുടെ മകനതാ മരണപ്പെടാൻ കിടക്കുകയാണ്. പൊന്നു മകൻ മരണപ്പെടുന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ സമയത്താണ് പ്രിയപ്പെട്ട ഉമ്മ കരയും കണ്ടുകൊണ്ട് പൊന്നമകൻ ചോദിച്ചു, അല്ല ഹുമൈദ് തങ്ങളെ എന്തിനാണ് എന്റെ ഉമ്മ കരയുന്നേന്ന് എനിക്കറിയില്ല, എന്തിനാണെന്ന് ചോദിക്കു തങ്ങളെ. ഓ സമയത്ത് ബഹുമാനപ്പെട്ട ഹുമൈദ് തങ്ങളോ ആ പ്രിയപ്പെട്ട സഹോദരിയോട് ചോദിച്ചുമ്പോൾ പറയുകയാണ്, എന്തിനാണ് ഞാൻ കരയുന്നത് എന്നറിയോ? മരണത്തോട് മല്ലടിക്കുന്ന വേദന അനുഭവിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ പ്രസവിച്ച് വളർത്തിയില്ലേ? ഈ പൊന്നുമോൻ എന്നിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അത് ഓർത്തുകൊണ്ട് കരയുന്നതാണ്, അത് വിഷമിച്ചുകൊണ്ട് കരയുന്നതാ. ഇന്നിപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന പൊന്നുമോ നാളെ ആരുമില്ലാത്ത ആരുടെ മണ്ണാകുന്ന കവറിന്റെ ഉള്ളിലാണ്, അത് ഓർത്തുകൊണ്ട് കരഞ്ഞതാണെന്ന് പറയുമ്പോ ഈ പൊന്നുമോന് പറഞ്ഞു, ഉമ്മ നിങ്ങളെ കരയണ്ട ഉമ്മ, നിങ്ങളെ പ്രയാസപ്പെടേണ്ട ഉമ്മ, നിങ്ങളെ ദുഃഖിക്കണ്ട ഉമ്മ, എനിക്ക് കബറിലേക്ക് ചെന്നു പോയാൽ പ്രതീക്ഷ എനിക്കുണ്ട്, എന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു എനിക്ക് മാപ്പ് തരും എന്നുള്ള അടിയുറച്ച വിശ്വാസം എനിക്കുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കരയാതെ സന്തോഷത്തിൽ കിടക്കുക. മരിക്കുന്ന സമയത്ത് പോലും അള്ളാഹുവിലുള്ള അടിയുറച്ച പ്രതീക്ഷ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമെന്നുള്ള ഒരു അടിയുറച്ച ഒരു വിശ്വാസം നമുക്ക് വേണം. അല്ലാതെ എന്റെ ദുആ അള്ളാഹു തല സ്വീകരിക്കൂല എന്നല്ല മനുഷ്യൻ പറയാനുള്ളത്. അതുപോലെ നല്ലതുപോലെ തൗബ ചെയ്താൽ പടച്ചുതമ്പുരാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തിനേറെ ബഹുമാനപ്പെട്ട ഇമാം സംആനി തങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട സാബിത്തുൽ ബുന്നാനി റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ട് ഖബറടക്കി. അങ്ങനെ ഖബറടക്കി കൊണ്ടിരിക്കുമ്പോ ഫലമ്മാ സവ്വൈനാഹു അലൈഹി തുറാബ, ഖബറിന്റെ മേലുള്ള മണ്ണ് ഇങ്ങനെ ചൊവ്വായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫൈദാഹു ഖായിമു യുസല്ലി ഫീ ഖബ്രിഹി. ബഹുമാനപ്പെട്ട സാബിത്തുൽ ബുന്നാൻ തങ്ങൾ ഖബറിൽ ഇങ്ങനെ നിന്ന് നമസ്കരിക്കാൻ. എന്താ റബ്ബേ ഇതൊരു വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. പാരിൽ നീല പൂവല്ലേ, പാരിൽ നീല മഴയല്ലേ, കാര്യം ചോദിച്ചുരൈന്ദേ പൊന്നും മോള് മോഴിണ്ടേ. പൂവിതളല്ലൊരു പൂവാ പുണ്യമദീനാചാര, പൂവിതളല്ലൊരു പൂവാ പുണ്യമദീനാചാര. അവിടുന്ന് കബറടക്കം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇമാം സംആനി തങ്ങൾ നേരെ കടന്നു പോയി വീട്ടിലേക്ക് ചെന്നുകൊണ്ട് പൊന്നുമോളോട് ചോദിച്ചു, മാക്കാരമരു അബീ, പ്രിയപ്പെട്ട ഉപ്പാന്റെ അമല് ഇവിടെ വെച്ചുകൊണ്ട് ചെയ്തിരുന്ന ഏറ്റവും നല്ല അമലേതാ? അവിടെ നിന്ന് പൊന്നുമോള് പറഞ്ഞു, കാന യഖൂമുൽ ലൈൽ ഖംസീന സനാ ഫൈദാ കാന സഹറു ഖാല അല്ലാഹുമ്മ ഇൻ കുന്ത അതൈത അഹദം മിൻ ഖൽഖിക സ്വലാ ഫീ ഖബ്രിഹി ഫഅത്നീഹാ. അവിടെ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ പാതിരാത്രി എഴുന്നേൽക്കുകയാ, 50 കൊല്ലം കൊണ്ട് നമസ്കരിക്കുകയാണ്. എഴുന്നേക്കുന്ന സമയം എന്റെ പ്രിയപ്പെട്ട ഉപ്പ നമസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ഇൻ കുന്ത അതൈത അഹദം മിൻ ഖൽഖിക സ്വലാ ഫീ ഖബ്രിഹി, പടച്ച റബ്ബേ ആർക്കെങ്കിലും ആരുടെ മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളില് നീ നമസ്കരിക്കാ സൗഭാഗ്യം കൊടുക്കുന്നുവെങ്കിലോ ഫഅത്നീഹാ. സൗഭാഗ്യം ഈ പാവപ്പെട്ട എനിക്ക് നൽകണമെന്ന് ബഹുമാനപ്പെട്ട സാബിത്തുൽ ബുന്നാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അല്ലാഹുവിലുള്ള അടിയുറച്ച പ്രതീക്ഷ, പടച്ച തമ്പുരാന ഖബറിൽ നിന്നുകൊണ്ട് നമസ്കരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല കൊടുത്തു. കാരണം എന്താ? ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കൂല എന്ന് പറയാൻ പറ്റൂല. അല്ലാഹ് സ്വീകരിക്കും, അല്ലാഹുവിലുള്ള അടിയുറച്ച പ്രതീക്ഷ. ഇത് മനുഷ്യനിക്കുണ്ടോ? അവൻ രക്ഷപ്പെട്ടു വന്ന മദീനയുടെ രാജകുമാരനെ അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മരണം വന്ന് ചേരുന്നതിന് മുമ്പ് ഏതൊക്കെ കുറ്റങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മൾ പിന്തിരിയണം. ഹത്താ ഇദാ ജാ അഹദുഹുൽ മൗത് തവഫ്ഫതുഹു റസൂലുനാ വഹും ലാ യുഫരിതൂൽ ഹത്താ ഇദാ ജാ അഹദുഹുൽ മൗത്, ഒരു മനുഷ്യന്റെ രൂഹമെടുക്കാനുള്ള സമയമായാൽ തവഫ്ഫതുഹു റസൂലുനാ എന്റെ റസൂലുകളെ എന്റെ റസൂലുകളെ ഈ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് പറഞ്ഞു വിടുകയാണ്. വഹും ലാ യുഫരിതു, ഈ മനുഷ്യന്റെ രൂഹമെടുക്കാതെ ഈ മനുഷ്യനെ കൊണ്ടുപോകാതെ അവരവിടെ നിന്ന് പിരിയില്ല എന്ന് ഖുർആന പഠിപ്പിക്കുകയാ. അതുകൊണ്ട് മലക്കുകൾ കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ളവര് ഇന്നിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ പെങ്ങളെ
അല്ലാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട പള്ളികളുടെ മിനാരങ്ങളിൽ കൂടിയിട്ടോ അസ്വലാത്തു ഖൈറും മിനന്നോം എന്നുള്ള ബാങ്കിന്റെ ധ്വനിയില്ലേ? ഓ ബാങ്കിന്റെ ധ്വനി ഓരോ മനുഷ്യന്റെ കരുണപുടങ്ങളിലേക്ക് അടിച്ചു കയറും. ആ സമയം മുതൽ ചാടി എഴുന്നേക്കാറില്ലേ? അല്ലാഹുക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാതെ, സുബ്ഹി നമസ്കരിക്കാതെ, ളുഹുർ നമസ്കരിക്കാതെ, അസർ നമസ്കരിക്കാതെ ഇരുന്ന് പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട പെണ്ണ് ഇരുന്ന് പോയില്ലേ? എന്റെ ചെറുപ്പക്കാരാ, അല്ലാഹിനെ കുറിച്ച് ഓർമ്മയില്ലാതെ കടന്നു പോയില്ലേ? സുരേഷ് ഗോപിക്ക് വേണ്ടി, മമ്മൂട്ടിക്ക് വേണ്ടി, മോഹൻലാലിന് വേണ്ടി, ദിലീപിന് വേണ്ടി നിന്റെ ഒരേ സമയം നീ മാറ്റി വെക്കുമ്പോ എന്റെ സ്നേഹിതമുള്ള ചെറുപ്പക്കാരോട് പറയുകയാണ്, വേണ്ട മോനെ, ഹത്താ ഇദാ ജാ അഹദുഹുമുൽ കഴിയുമ്പോ റബ്ബെ ഇനി അല്പസമയം ഉടങ്ങുന്നു, കിട്ടിയാൽ ഇനി മമ്മൂട്ടിയുടെ പിന്നെ പോകൂല, മോഹൻലാലിന്റെ പിന്നെ ആറിനു പിന്നെ പോകൂല, ഒരക്ഷണ്ടാവൂല. അതുകൊണ്ടാണ് വേണ്ട വേണ്ട ഒക്കെ ഒന്ന് മാറ്റി വെക്കാനുള്ള സമയമായി. അതുകൊണ്ട് റബ്ബേ ഇന്ന് മുതൽ ഇവിടെ കേട്ടിട്ട് എഴുന്നേറ്റ് പോകുമ്പോ ഇൻഷാ അല്ലാഹ് ഷമീർ ദാരിമിയുടെ വാള് കേട്ടത് കൊണ്ടല്ല, അതിൽപ്പെട്ടൊരു കാര്യം ഞാൻ പഠിച്ചു പോയി, തൗബയില്ലാതെ മരണപ്പെട്ടു പോയാൽ അവനിക്ക് രക്ഷയില്ല. അതുകൊണ്ട് കിടന്നുറങ്ങാ, ഇന്ന് വാള് കഴിഞ്ഞിട്ട് ചെന്നിരിക്കുമ്പോ അതാ ലൈറ്റ് എല്ലാം ഒന്നണച്ചിട്ട് ഒറ്റക്കിരുന്ന് കൊണ്ട് ചിന്തിക്കണം, റബ്ബേ ആരടി മണ്ണാകുന്നതായിട്ടുള്ള പള്ളിക്കാട്, ആ പള്ളിക്കാട്ടിന്റെ ഉള്ളിൽ എന്നെ കൊണ്ടുവെക്കുമ്പോ ഇതിനേക്കാൾ കൂരിട്ടാണല്ലോ അല്ലോ. ഇവിടന്ന് തൗബയില്ലാതെ പശ്ചാത്തപിക്കാതെ ഇവിടന്ന് വിട പറഞ്ഞു പോയാൽ എനിക്ക് രക്ഷയില്ല റബ്ബേ. മനസ്സുകൊണ്ടെന്ന് ചിന്തിച്ചാൽ അൽഹംദുലില്ലാ നല്ല മാറ്റം ഉണ്ടാകും. നമുക്ക് ചിന്തിക്കാൻ നമുക്ക് വേറെ വേറെ പല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു. എല്ലാം ഒരു മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചാൽ അവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോ നാളെ മക്കൾക്കുള്ള സ്കൂളിലെ പാഠപുസ്തകത്തിന് വേടിക്കാനുള്ള പൈസ ഉണ്ടാക്കണം, അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം എന്ന് പറയുന്നല്ലാതെ നാളത്തെ ഓരോ ചുവടുവെപ്പും ആരുടെ മണ്ണിലേക്കാണെന്ന് പറയാൻ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയുന്നില്ല. അതുകൊണ്ട് കഴിയണം. അതിന് വേണ്ടിയുള്ള ഒന്നാമത്തെ പടവാണ് അത്തൗബത്തു ഇലല്ലാഹ്, സദഖ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്ത് കാര്യം നമ്മൾ ചെയ്തു പോയോ അതിനെ കുറിച്ചൊക്കെ പശ്ചാത്തപിക്കണം. അങ്ങനെ പക്ഷെ ഒരു കാര്യം മാത്രം അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ആ ഒരു കാര്യം ഏതാ? നിന്റെ സഹോദരനെ കുറിച്ച് നീ കുറ്റം പറഞ്ഞത്, അവനെ കുറിച്ച് ആക്ഷേപിച്ചത്, ആ ഒരു കാര്യം പടച്ചു തമ്പുരാൻ സ്വീകരിക്കൂല. ആദ്യം ഈ മനുഷ്യനോട് ചെന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തിട്ട് നീ എനിക്ക് മാപ്പ് നൽകണമെന്ന് പറഞ്ഞു. മനുഷ്യൻ മാപ്പ് നൽകിയിട്ടല്ലാതെ പടച്ചു തമ്പുരാൻ നിന്റെ തൗബ സ്വീകരിക്കൂല എന്ന് മദീനത്തിന്റെ മണവാളനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഇന്നല്ലദീന യുഹിബ്ബൂന അതശീഹൽ ഫാഹിഷ ഫില്ലദീന ആമനു ലഹും അദാബുൽ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുകയാണ്, ഇന്നല്ലദീന, നിശ്ചയമായിട്ട് മുളകൂട്ടം ആളുകൾ, യുഹിബ്ബൂന അതശീഹൽ ഫാഹിഷ, മോശമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഇഷ്ടപ്പെടുകയായ മോശമായിട്ടുള്ള കാര്യങ്ങൾ, സ്വന്തം സഹോദരന്റെ പച്ച മാംസം വലിച്ചു കീറി മറ്റുള്ളവന്റെ മുമ്പിൽ എടുത്തെറിയാൻ അവർ ഇഷ്ടം വെക്കുകയ. ആരാണിത്? ഫില്ലദീന ആമനു, നമസ്കരിച്ചവർ, അസർ നമസ്കരിച്ചവർ, അള്ളാഹുവിന്റെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് നമസ്കരിച്ചിട്ട് ആ പള്ളിയുടെ വെളിയിലേക്ക് ഇറങ്ങിയിരുന്നിട്ട് അന്യ മനുഷ്യന്റെ കുറ്റം പറയുന്ന എത്രയോ ആളുകൾ ഇന്ത്യ ഭൂമിലോകത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മുടെ പള്ളികളിൽ പോലും നമസ്കാരം കഴിഞ്ഞെന്ന് വെളിയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ മറ്റുള്ളവന്റെ കഥയാ. ഈ ഒരു കോലത്തിൽ പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ രക്ഷയില്ല, ഇങ്ങനെ വന്നു പോയാൽ ദുനിയാവിൽ
ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല പരാജയം കൊടുക്കുന്നതാ. നിങ്ങൾക്കറിയുമല്ലോ മദീനത്തിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യ ബീവി ആയിഷ റളിയല്ലാഹു തആലയെ കുറിച്ച് ആളുകൾ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയപ്പോ അവിടെ നിന്നറിയാതെ പെട്ടുപോയ ആളാണ് ഖത്താനി ബിൻ സാബിത്ത് തങ്ങൾ. لم ترى قط عيني وحسن منك لم تلد النساء ും പ്രസവിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള സുന്ദരമാക്കപ്പെട്ട കവിതകൾ പാടിയ കുറിച്ച് ആളുകൾ അപവാദം പറഞ്ഞപ്പോ അറിയാതെ വെട്ടുപോയി. ആ സമയത്ത് അവിടത്തെ കണ്ണിന്റെ കാഴ്ച അങ്ങ് നട്ടപ്പെട്ടു പോയി. ഇതറിഞ്ഞുകൊണ്ട് ആയിഷ ബീവി പറഞ്ഞില്ലേ أي عذاب أشد من الحمار കണ്ണ് കുരുടനേക്കാൾ നീ എന്ത് ശിക്ഷയാ പടച്ചു കൊടുക്കേണ്ടത്? കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വിലയറിയൂ, കണ്ണുള്ളവനിക്ക് അതിന്റെ വിലയറിയൂല. ഇതുപോലെ അവിടെ നിന്ന് ഹദാർ ബിൻ സാബിത്ത് തങ്ങൾ വല്ലാണ്ട് കരഞ്ഞു പോയി. അറിയാതെ വെട്ടുപോയതാ ഖുർആൻ പറഞ്ഞ എത്രയോ എത്രയോ സത്യമാണ്. ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയ അതുപോലെ ആഖിറത്തിൽ വെച്ചും സ്വന്തം സഹോദരന്റെ മാംസങ്ങൾ കൊത്തിവലിച്ചവർക്ക് ശിക്ഷ കൊടുക്കുമെന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അല്ലാഹു തആല പറയാ. ഇത് ഷമീറിന്റെ വാക്കല്ല. ആരെ കുറിച്ചാണോ നീ കുറ്റം പറഞ്ഞത്, ആ മനുഷ്യനോട് ചെന്നുകൊണ്ട് മാപ്പ് ചോദിച്ച് ആ മനുഷ്യൻ മാപ്പ് നൽകിയിട്ടല്ലാതെ പടച്ചു തമ്പുരാൻ നിന്റെ തൗബായ സ്വീകരിക്കില്ല എന്ന് ഒരിക്കൽ പോലും കളവ് പറയാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.